അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഈ ബേസിസ് ആൻഡ് ഡയമെൻഷൻ സെക്ഷനാണ്. അതിൽ നമ്മൾ ഇന്നലെ കുറച്ച് റിസൾട്ട്സ് ഒക്കെ കണ്ടു, എല്ലാവരും ക്ലാസ് ഒക്കെ കണ്ടുകാണെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അസൈൻമെൻറ്സ് ഒക്കെ കിട്ടി, കുറച്ച് പേർക്ക് കിട്ടി, എല്ലാവരും അയക്കാം, പെട്ടെന്ന് തന്നെ അയക്കാം. അപ്പോൾ ജസ്റ്റ് ക്ലാസ് നമുക്ക് നോക്കാം. ഇന്ന് കുറച്ച് റിസൾട്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാം. ഇന്നിപ്പം ലൈവ് ക്ലാസ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഐ മീൻ റെക്കോർഡ് ക്ലാസ് ഇട്ടത് പെട്ടെന്ന്, അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുന്നത് വെച്ചാൽ, ഇഫ് ഡബ്ല്യു ഈസ് എ സബ്സ്പേസ് ഓഫ് ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് വി, ദെൻ എവറി ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യു ഈസ് ഫൈനൈറ്റ് ആൻഡ് ഇസ് എ പാർട്ട് ഓഫ് എ ഫൈനൈറ്റ് ബേസിസ് ഫോർ ഡബ്ല്യു എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏതൊരു വെക്റ്റർ സ്പേസ് വി എടുത്താലും അതിൻ്റെ അകത്തൊരു എന്നിട്ട് അതിൻ്റെ അകത്ത് ഡബ്ല്യു എടുക്കുകയാണ്, നമ്മൾ സബ്സ്പേസ് ഓഫ് ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് ഡബ്ല്യു എടുത്തു, അങ്ങനെയെങ്കിൽ എവറി ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യു, അതായത് ഡബ്ല്യുവിൻ്റെ ഏത് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് എടുത്താലും ഇറ്റ് ഈസ് ഫൈനൈറ്റ്, അതായത് ഫൈനൈറ്റ് നമ്പർ ഓഫ് എലിമെൻറ്റ്സ് ഉള്ളൂ, ആൻഡ് ഓൾസോ ഇറ്റ് ഇസ് എ പാർട്ട് ഓഫ് എ ഫൈനൈറ്റ് ബേസിസ് ഫോർ ഡബ്ല്യു, അതായത് ഡബ്ല്യുവിൻ്റെ ഒരു ബേസിസിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇത് എന്ന് പറയാം, അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ പ്രൂഫ് ശരിക്കും രണ്ട് സ്റ്റെപ്പായിട്ട് നമ്മൾ പ്രൂവ് ചെയ്യാം. ഓക്കെ, ഇതിൽ നമ്മൾ ഈ പറയുന്ന ഒരു സെറ്റ് ഉണ്ടല്ലോ, അത് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യു ഇസ് ഫൈനൈറ്റ് ആൻഡ് ഇസ് എ പാർട്ട് ഓഫ് ഫൈനൈറ്റ് ബേസ് ഡബ്ല്യു, അങ്ങനത്തെ ഒരു സെറ്റ് നമ്മൾ എസ് നോട്ട് എടുക്കുക അവിടെ. എന്നിട്ട് ആ എസ് നോട്ട് ഫൈനൈറ്റ് ആണെന്ന് കാണിക്കുന്നു, അതായത് ഉള്ള എലിമെൻറ്റ്സ് ഒരു ഫൈനൈറ്റ് നമ്പർ ആണെന്ന് കാണിക്കുന്നു. അത് നമ്മൾ ആദ്യം പ്രൂവ് ചെയ്യാം. രണ്ടാമത് നമ്മൾ എന്നിട്ട് അതൊരു ഒരു ഫൈനൈറ്റ് ബേസ് ഓഫ് ഡബ്ല്യുവിൻ്റെ ഭാഗമാണെന്നുള്ള പ്രൂഫാണ് സെക്കൻഡ് സെക്ഷൻ വരിക. ഇത് കമ്പാരിറ്റീവ്ലി സിമ്പിളായിട്ട് റിസൾട്ടാണ്, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നൊരു റിസൾട്ടാണ്. അപ്പോൾ ലെറ്റ്സ് പ്രൂവ് ഇറ്റ്. അപ്പോൾ സപ്പോസ് എസ് നോട്ട് ഇസ് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യു, അത് എസ് നോട്ട് ഡബ്ല്യുവിൻ്റെ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ആണെന്ന് വിചാരിക്കുക. ആൻഡ് ഇഫ് എസ് ഇസ് എ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യു കണ്ടെയ്നിങ് എസ് നോട്ട്, അതായത് എസ് നോട്ടിനെ കണ്ടെയ്ൻ ചെയ്യുന്നൊരു, അത് എസ് ആണ് എസ് നോട്ട് ആണെങ്കിൽ എസ് നോട്ടിനെ കണ്ടെയ്ൻ ചെയ്യുന്നൊരു സെറ്റാണ് എസ്, ഇത് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യു ആണ്, ഡബ്ല്യുവിന് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ആണ്. ആൻഡ് ഡബ്ല്യു ഇസ് എ സബ്സ്പേസ് ഓഫ് വി. അപ്പോൾ എന്താ വരിക, ഈ എസ് എന്ന സാധനം, ഈ എസ് വിൻ്റെയും കൂടി, വിയിലുള്ളൊരു ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റും കൂടി ആയിരിക്കും, അത്രയേ ഉള്ളൂ. അത് നമുക്ക് ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള റിസൾട്ടാണല്ലേ. അപ്പോൾ നമ്മൾ ഒരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ആർ ത്രീ ഓവർ ആറിൽ നമ്മൾ എടുക്കുമ്പം, ലെറ്റ് അസ് ടേക്ക് എ സ്മോൾ എക്സാമ്പിൾ, അത് ഡയറക്റ്റ് റിസൾട്ടാണ്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. അപ്പോൾ ആർ ത്രീ ഓവർ ആറ് നമ്മൾ എടുക്കുകയാണ്, ഒരു സബ് സ്പേസിങ് എടുക്കുകയാണ്, സെറ്റ് ഓഫ് ഓൾ എക്സ് സീറോ സീറോ എടുത്തു. ഓക്കെ, ഇത് വേർ എക്സ് ബിലോങ്സ് ടു ആർ, അങ്ങനത്തെ ഒരു സബ് സ്പേസ് എടുക്കുകയാണ് ആർ ത്രീ ഓവർ ആറിൻ്റെ. എന്നിട്ട് സെറ്റ് ഓഫ് ഓൾ എക്സ് വൈ സീറോ വേർ എക്സ് ബിലോങ്സ് ടു ആർ ഞാൻ എടുക്കുകയെന്ന് വിചാരിക്കാം. ഓക്കെ, ഇത് വേറൊരു സബ് സ്പേസ് അല്ലേ, ഇതൊരു ഡബ്ല്യു വൺ, ഇതൊരു ഡബ്ല്യു ടു, അങ്ങനെ പറയാം. അപ്പോൾ നമ്മളെ ആവശ്യം എന്താ വെച്ചാൽ, നമ്മളൊരു ലീനിയർ ഇൻഡിപെൻഡൻസ് സബ്സെറ്റ് എടുക്കുകയാണ്. ഓക്കെ, എസ് നോട്ട്, അപ്പോൾ ഞാൻ എടുക്കുന്ന ലീനിയർ സബ്സെറ്റ് പറഞ്ഞാൽ വൺ സീറോ സീറോ ആണ്. ഓക്കെ, ഈ ഒരു എലിമെൻറ്റ് സിംഗിൾ എലിമെൻറ്റ്, ഇറ്റ് ഈസ് ആക്ച്വലി ലീനിയർലി ഇൻഡിപെൻഡൻ്റ് എലിമെൻറ്റ്, ഇതൊരു സിംഗിൾ എലിമെൻ്റേ ഉള്ളൂ. അപ്പം ഒബ്വിയസ്ലി ഇറ്റ് നോൺ സീറോ ആണ്, അപ്പോൾ ഇത് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും ജനറൽ ട്രിവ്യൽ ആയിട്ട് പറയുകയാണെങ്കിൽ. അപ്പം അത് ലീനിയർ ഡിപെൻഡ് ആയിരിക്കും, ഡിപെൻഡ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലീനിയർ കോമ്പിനേഷൻ സീറോ ഇക്വേറ്റ് ചെയ്യാൻ നമുക്ക് നോൺ സീറോ എലിമെൻറ്റ്സ് കിട്ടുമോ? ഇല്ലല്ലേ. അപ്പോൾ അതിൻ്റെ മീനിങ് എന്തത്, ലീനിയർലി, അതെ, ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണ്. ഓക്കെ, അപ്പം അല്ലേ, അതായത് ഫോർ സി ടൈംസ് വൺ സീറോ സീറോ നമുക്ക് സീറോ കിട്ടണം, നോൺ സീറോ ആയിട്ട് സി കിട്ടുമോ? സി ഈക്വൾ ടു സീറോ, ഇത് ലീനിയർ കോമ്പിനേഷൻ ഓഫ് വെക്റ്റേഴ്സ് ഈ എലിമെൻസിൻ്റെ. ഓക്കെ, അത് കിട്ടില്ല. അപ്പോൾ അത് ലീനിയർ ഇൻഡിപെൻഡൻ്റ് എന്ന് പറയും. അപ്പോൾ ഇതൊരു സെറ്റ് എടുത്ത് ഞാൻ എസ് നോട്ട് എടുത്തു, അപ്പോൾ ഇതിനെ കണ്ടെയ്ൻ ചെയ്യുന്നൊരു സെറ്റ് ഞാൻ എടുക്കുകയാണ്. ഇപ്പോൾ വൺ സീറോ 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 ടു സീറോ, ഇറ്റ് ഈസ് എ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യു. ഓക്കെ, കണ്ടെയ്നിങ് എസ് നോട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഡബ്ല്യു പറഞ്ഞാൽ നമുക്ക് ഈ ഡബ്ല്യു എടുക്കാം, ഫോർ എക്സാമ്പിൾ ഈ ഡബ്ല്യു ടു എടുക്കാം. അപ്പം ഇത് ഡബ്ല്യുവിലുള്ള ഒരു ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റാണ്. ഓക്കെ, എസ് എസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇത് ശരിക്കും നമ്മളെ വെക്റ്റർ സ്പേസ് ആർ ത്രീ ഓവർ ആറിലും ഒരു എന്താ പറയുക, ഒരു സബ് സ്പേസ് ആയിരിക്കില്ലേ. ആർ ത്രീ ഓവർ ആറിൽ ഇതൊരു സബ് ഇതൊരു ലീനിയർ ഇൻഡിപെൻഡൻസ് സബ്സെറ്റ് അല്ലേ വരിക. അതായത് ആർ ത്രീ, നമ്മളെ വി എന്ന ഇവിടെ ആർ ത്രീ ആണ്, ഡബ്ല്യു എന്തായാലും ഇതൊരു ലീനിയർ ഇൻഡിപെൻഡൻസ് സബ്സെറ്റ് ആണ്, അതൊരു ഒരു വെക്റ്റർ സ്പേസ് ആണ് ഡബ്ല്യു അല്ലേ. അതിലൊരു ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു സബ്സെറ്റ് ആണ് ഇത് വരിക.
അത് ആർത്തിലും ആയിരിക്കും. കാരണം നമ്മൾ ജസ്റ്റ് ഇവിടെ എന്താ പറയുക, കോൺസ്റ്റൻസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ. ഇപ്പോൾ സി ടൈംസ് ഫസ്റ്റ് വെക്ടർ പ്ലസ് ലൈക്ക് സംതിങ് ലൈക്ക് സി വൺ ടൈംസ് ഫസ്റ്റ് വെക്ടർ പ്ലസ് സി ടു ടൈംസ് ഇപ്പോൾ സെക്കൻഡ് വെക്ടർ ഈക്വൽ ടു 0 0 0 ഇംപ്ലൈസ് ഡയറക്ട്ലി ദാറ്റ് ഓൾ സി ഐസ് ആർ സീറോസ്. അപ്പോൾ ദ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് ഇൻഫാക്ട് ഇൻ വി ഇൻ വി ഓൾസോ. അപ്പോൾ ഇതൊരു ഡയറക്ട് റിസൾട്ടാണ്. നമ്മൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ളൊരു റിസൾട്ടാണ്. ഓക്കെ, യാ ഇനി അപ്പോൾ ഇവിടെ പറഞ്ഞാൽ ഇഫ് എസ് ഇസ് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യൂ കണ്ടെയ്നിങ് എസ് നോട്ട് ദെൻ എസ് ഇസ് ഓൾസോ എ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് വി. അപ്പം ഇനി സിൻസ് വി ഈസ് ഫൈനൈറ്റ് ഡയമെൻഷണൽ എസ് കണ്ടെയ്ൻസ് നോ മോർ ദാൻ ഡയമെൻഷൻ ഓഫ് വി എലിമെൻറ്റ്സ് അല്ലേ. നമുക്കറിയാം തന്നിട്ടുണ്ട് വി ഒരു ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് ആണ്. അപ്പം ഡയമെൻഷൻ ഓഫ് വി എന്ന് പറഞ്ഞാൽ ഒരു ഫൈനൈറ്റ് നമ്പറാണ് അല്ലേ. ലെസ് ദാൻ ഇൻഫിനിറ്റി എഴുതി കഴിഞ്ഞാൽ മീനിങ് എന്താ, അതൊരു ഫൈനൈറ്റ് നമ്പറാണ്. ഇനി എസ് എന്ന് പറഞ്ഞത് ഈ ഒരു എന്താ പറയുക, എസ് ഇസ് എ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് വി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇറ്റ്സ് എ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് വി. അപ്പം ഇപ്പം വലിയൊരു കേസ്, മീൻ ഒരു വലിയ കേസ് വരികയെന്ന് വെച്ചാൽ, ഇപ്പോൾ എസ് ചിലപ്പോൾ എസ് ചിലപ്പോൾ എന്താ പറയുക സ്പാൻ ചെയ്യുന്ന സ്പേസ് വി എന്നെ ആവാം. ഒന്നെങ്കിൽ എസ് സ്പാൻ ചെയ്യുന്ന സ്പേസ് വി എന്നെ ആവാം, ഇല്ലെങ്കിൽ എസ് സ്പാൻ ചെയ്യുന്ന സ്പേസ് അതിലും ചെറുതായിരിക്കാം. അപ്പം എസിൻ്റെ സ്പാൻ ഓഫ് എസ് എന്ന് പറഞ്ഞാൽ സബ്സ്പേസ് ആണല്ലോ. നമ്മളൊരു സെറ്റ് എടുത്തു, അതിൻ്റെ സ്പാൻ കണ്ടത് സബ്സ്പേസ് ആണല്ലോ പേര് അല്ലേ. നമ്മൾ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പാൻ ഓഫ് എസ് എന്ന ഒരു സ്പേസിൻ്റെ ബേസിസ്, അതിലുള്ള എലിമെൻറ്റ്സ്, അതിനെ ജനറേറ്റ് ചെയ്യുന്ന എലിമെൻറ്റ്സിൻ്റെ കാർഡിനാലിറ്റി ഒന്നെങ്കിൽ ഡയമെൻഷൻ ഓഫ് വി തന്നെ ആയിരിക്കാം, ഇല്ലെങ്കിൽ അതിൽ ചെറുതായിരിക്കാം അല്ലേ. എസ് ഇപ്പോൾ എസ് ജനറേറ്റ് ചെയ്യുന്ന സ്പാൻ ഓഫ് എസ് സബ്സ്പേസ് ഓഫ് വി ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം മൊത്തം ചിലപ്പം അത് മൊത്തം വീനെ തന്നെ ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം എസ് വീനെ ബേസിസ് ആണെന്നും പറയാം. പക്ഷേ രണ്ട് കേസും വരാം, അതുകൊണ്ട് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് നമ്മളിവിടെ നമുക്ക് എന്താ പറയാൻ പറ്റുക വെച്ചാൽ, ഇപ്പോൾ സ്പാൻ ഓഫ് എസ് വീനെ ജനറേറ്റ് ചെയ്താൽ അത് എന്താ പറയുക, സ്പാൻ ഓഫ് എസ് വീനെ ജനറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയമെൻഷൻ ഓഫ് വിയും കാർഡിനാലിറ്റി ഓഫ് എസും സെയിം ആയിരിക്കും. ഓക്കെ, എസ് എലിമെൻസ് ആണ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ കാർഡിനാലിറ്റി ഓഫ് എസ് സെയിം ആയി. കാരണം ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട് എസ് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് സെറ്റാണ്. അപ്പോൾ സ്പാൻ ചെയ്യുമ്പോൾ ബേസിസ് ആവും അല്ലേ. അപ്പോൾ ഡയമെൻഷൻ ഓഫ് വി എന്നാൽ എന്താ, ബേസിസിലെ വീൻ്റെ ഒരു ബേസിസിലെ എലിമെൻസിൻ്റെ എണ്ണമാണ്. അപ്പോൾ അത് സെയിം ആവും. ഇനി അഥവാ എസ് സ്പാൻ ചെയ്യുന്ന മീൻ വീനെ സ്പാൻ ചെയ്യുന്നില്ല, വേറെ ഒരു ചെറിയ സ്പേസ് ആ സ്പാൻ ചെയ്യുന്നത് വെച്ചാൽ ഇത് ലെസ് ദാൻ ഈക്വൽ ടു ഡയമെൻഷൻ ഓഫ് വി എന്ന് വരും. അപ്പോൾ നമുക്ക് കിട്ടിയെന്താ വെച്ചാൽ കാർഡിനാലിറ്റി ഓഫ് എസ് ലെസ് ദാൻ ഈക്വൾ ഡയമെൻഷൻ ഓഫ് വി എന്ന് വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്ത് പറയാം, എസ് നോട്ട് നമ്മൾ എന്താ എടുത്തിരിക്കുന്നത്, എസ് നോട്ട്സ് ലീനിയർ ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യൂ ആൻഡ് എസ് എസ് എ ലീനിയർ ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യൂ കണ്ടെയ്നിങ് എസ് നോട്ട്. എസ് നോട്ടിനെ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു സെറ്റാണ് എസ്. അപ്പോൾ എസിൻ്റെ കാർഡിനാലിറ്റി എന്ന ഫൈനൈറ്റ് ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഉൾപ്പെട്ട കുറച്ച് എലിമെൻസ് ആണ് എസ് നോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തായാലും ഈ നമ്പറേക്കാൾ ചെറുതായിരിക്കില്ല. അപ്പോൾ അതൊരു ഫൈനൈറ്റ് നമ്പർ ആയിരിക്കുമല്ലോ അല്ലേ. എസ് ഓൾറെഡി ഫൈനൈറ്റ് നമ്പറാണ്, കാരണം ഡയമെൻഷൻ ഓഫ് വീനേക്കാളും ചെറുതാണ് കാർഡിനാലിറ്റി എസ് വരെ. അപ്പം കാർണാലിറ്റി ഫെസ് എന്തായാലും ചെറിയ മീൻ ഒരു ഫൈനൈറ്റ് നമ്പറാണ്. അതിലും അതോ അതിനെ അത് എസ്സിനെ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു സെറ്റാണ്, സോറി എസ് നോട്ട് എസ്സിൽ കണ്ടെയ്ൻ ചെയ്യാണ്, എസ് നോട്ട് ഇതിൻ്റെ അകത്താണ്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താ, കാർണാലിറ്റി ഓഫ് എസ് നോട്ട് എന്തായാലും ലെസ് ദാൻ ഈക്വൽ ടു കാർണാലിറ്റി ഓഫ് എസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി, കാർണാലിറ്റി ഓഫ് എസ് ഓൾറെഡി ഫൈനൈറ്റ് ആണ്. അപ്പോൾ കാർണാലിറ്റി ഓഫ് എസ് നോട്ട് ഇസ് അഗെയിൻ ലെസ് ദാൻ ഈക്വൽ ടു നിലവിലാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഐ മീൻ ഇതും ഫൈനൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം കാണിക്കേണ്ട പ്രൂവ് മീൻ പോർഷൻ നമ്മൾ പ്രൂവ് ചെയ്ത് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ, അതായത് എസ് നോട്ട് ഇസ് ഫൈനൈറ്റ് എന്ന് നമ്മൾ കാണിച്ചു കഴിഞ്ഞു. സോറി, എസ് നോട്ട് അല്ല, ദ കാർഡിനാലിറ്റി ഓഫ് എസ് നോട്ട്, അതായത് എവറി ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യൂ ഇസ് ഫൈനൈറ്റ്. ഇവിടെ നമ്മൾ എടുക്കുന്ന എസ് നോട്ട് എന്ന ആർബിട്രറി ആണ്, അതുകൊണ്ട് നമ്മൾ ഈ എവറി അവിടെ ഓക്കെ ആവും. നമ്മൾ ആർബിട്രറി എസ് നോട്ട് എടുത്തിട്ട് ആ എസ് നോട്ടിന് ഓക്കെ ആണെങ്കിൽ എല്ലാത്തിനും ശരിയാവണമെന്നാണല്ലോ. അപ്പോൾ അത് ഫൈനൈറ്റ് ആയിരിക്കും. ഇനി നമ്മൾ കാണിക്കുന്ന വെച്ചാൽ ഇതൊരു പാർട്ട് ഓഫ് എ ബേസിസ് ഫോർ ഡബ്ല്യൂ ആയിരിക്കും എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ ഈ എസ് നോട്ട് വെച്ചിട്ട് നമ്മളൊരു ബേസിസ് ഉണ്ടാക്കാൻ പോവാണ് ആർക്കും ഡബ്ല്യൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ പറയും ഈ എസ് നോട്ട് ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഈ ബേസിസിൻ്റെ ഭാഗമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ജസ്റ്റ് വി ആർ ഗോയിങ് ടു എക്സ്റ്റെൻഡ് എസ് നോട്ട് ടു എ ബേസിസ് ഫോർ ഡബ്ല്യൂ ആസ് ഫോളോസ്. ഇപ്പോൾ എസ് നോട്ട് എന്ന സെറ്റ് ഡബ്ല്യൂനെ സ്പാൻ ചെയ്യുമെങ്കിൽ, അതായത് ഇപ്പം സ്പാൻ ഓഫ് എസ് നോട്ട് ഓൾറെഡി ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സെറ്റ് ഇൻ ഡബ്ല്യൂ ആണ്. ഇനി സ്പാൻ ഓഫ് എസ് നോട്ട് ഡബ്ല്യൂ ആയതിൻ്റെ മീനിങ് എന്താ, ലീനിയർലി ഇൻഡിപെൻഡൻ്റും ആണ്. സ്പാൻ ഓഫ് എസ് നോട്ട് ഡബ്ല്യൂ ആണ് മീനിങ് എന്താ, എസ് നോട്ട് പറഞ്ഞാൽ ഡബ്ല്യൂവിൻ്റെ ബേസിസ് ആയി അല്ലേ. സോ ഇഫ് എസ് നോട്ട് സ്പാൻസ് ഡബ്ല്യൂ ദെൻ എസ് നോട്ട് ഇസ് എ ബേസിസ് ഫോർ ഡബ്ല്യൂ. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞു, വി ആർ ഡൺ, അത്രയേ പ്രൂഫുള്ളൂ. അതായത് എസ് നോട്ട് ഡബ്ല്യൂവിനെ സ്പാൻ ചെയ്യുമെങ്കിൽ
നമുക്ക് കാണാൻ കാണിക്കാൻ പറ്റി ഇറ്റ്സ് ഫൈനൈറ്റ് ആൻഡ് ഇറ്റ്സ് എ പാർട്ട് ഓഫ് ബേസിസ് ഓഫ് ഡബ്ല്യൂ. കാരണം ഡബ്ല്യൂൻ്റെ ബേസിസ് നമുക്ക് എസ് നോട്ട് എന്ന് കിട്ടി, അപ്പോൾ ഇറ്റ്സ് എ ഫൈനൈറ്റ് ബേസിൻ്റെ ഒരു പാർട്ടാണെന്ന് കിട്ടി, അത് ഓൾറെഡി ഫൈനൈറ്റ് ആണ്, അത് തന്നെ ആ ബേസിസ് എന്ന് കിട്ടി. അപ്പോൾ അത് ഓക്കെ. ഇപ്പോൾ അഥവാ അതല്ല കേസ് വിചാരിക്കുക, അത് ഇഫ് എസ് നോട്ട് ഡസ് നോട്ട് സ്പാൻ ഡബ്ല്യൂ, അത് എസ് നോട്ട് ഡബ്ല്യൂവിനെ സ്പാൻ ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ തൊട്ടുമുമ്പ് ഒരു ലെമ്മ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ആ റിസൾട്ട് ഞാൻ പറയാം. Let S is a linearly independent subset of a vector space V. And suppose beta is a vector in V which is not in the subspace spanned by S. Okay, angana anengil, the set obtained by adjoining beta to S is linearly independent. As S vector space V illulla or linearly independent subset aanu, beta ennu vector V illa or vector aanu, pakshe ee span of S il illa. Angana anengil ee S inde kude beta am kooti vekkanengil namukku veendum kittunna or linearly independent സബ്സെറ്റ് ആയിരിക്കുന്നതാണ്, ഇതിന് ഇൻഡിപെൻഡൻറ്റ് സെറ്റ് ആയിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇഫ് എസ് നോട്ട് ഡസ് നോട്ട് സ്പാൻ ഡബ്ല്യൂ, ദെൻ വി യൂസ് ദ പ്രീസീഡിങ് ലെമ്മ, അതായത് ഇപ്പോൾ പറഞ്ഞ ലെമ്മ ഉപയോഗിച്ചിട്ട് നമ്മളെന്താ ചെയ്യുക വെച്ചാൽ, ഇപ്പം ഒരു ബീറ്റ വൺ നമ്മൾ ഡബ്ല്യൂ എടുക്കും, ഓക്കെ, ബീറ്റ വൺ ഡബ്ല്യൂ എടുക്കും, എന്നിട്ട് നമ്മൾ പുതിയ സെറ്റ് ഡിഫൈൻ ചെയ്യാം, എസ് വൺ ഈക്വൽ ടു എസ് നോട്ട് യൂണിയൻ ബീറ്റ വൺ. അപ്പോൾ കഴിഞ്ഞ പ്രീവിയസ് റിസൾട്ട് വെച്ചിട്ട് ഈ എസ് നോട്ട് യൂണിയൻ ബീറ്റ വൺ എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും, ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. അപ്പം എസ് നോട്ട് ഇൻ ബീറ്റ എന്ന് പറയുമ്പോൾ ബീറ്റ വൺ എവിടെ ഇല്ലാത്ത എലിമെൻ്റാണ്, ബീറ്റ ഇസ് നോട്ട് ബിലോങ് ടു സ്പാൻ ഓഫ് എസ് നോട്ട്, അങ്ങനത്തെ ഒരു ബീറ്റ ആണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ എസ് നോട്ടിൻ്റെ കൂടെ യൂണിയൻ എടുത്താൽ നമുക്കൊരു സെറ്റ് കിട്ടും, അതാണ് എസ് വൺ, അത് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. ജസ്റ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞ റിസൾട്ട് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ എസ് വൺ ഡബ്ല്യു സ്പാൻ ചെയ്ത് എന്തായി, നമുക്ക് എന്ത് കിട്ടി, എസ് നോട്ട് ഉണ്ടായിരുന്നു നമ്മളെ കൂടെ, ആ എസ് നോട്ട് എലിമെൻസിലൂടെ നമ്മൾ ഒരു എലിമെൻറ്റ് കൂടെ കൂട്ടി ബീറ്റ വൺ, അപ്പോൾ നമുക്കൊരു പുതിയ സെറ്റ് കിട്ടി. ഓക്കെ, ഈ സെറ്റ് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണെന്ന് നമുക്കറിയാം അല്ലേ, തൊട്ടിപ്പോൾ പറഞ്ഞ റിസൾട്ടിൽ ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണ് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്, ലാസ്റ്റ് റിസൾട്ടാണ് പ്രൂവ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് സ്പാൻ ചെയ്യുമ്പോൾ എന്തായി, സ്പാൻ ചെയ്ത് എന്തായി, ഇത് ബേസിസ് ആയില്ലേ, ഇതിപ്പോൾ എസ് വൺ സ്പാൻ ഓഫ് എസ് വൺ, സ്പാൻ ഓഫ് എസ് വൺ ഡബ്ല്യൂ ആയി കഴിഞ്ഞാൽ എന്തായി, എസ് വൺ ബേസിസ് ആയി. അപ്പോൾ എന്ത് കിട്ടി നമുക്ക്, എസ് നോട്ട് പാർട്ട് ഓഫ് ഫൈനൈറ്റ് ബേസിസ് എസ് വൺ എന്ന് കിട്ടി. അപ്പോൾ നമ്മൾ പ്രൂഫോടെ കഴിഞ്ഞു, അത് നമ്മൾ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ അതല്ല എന്ന് വിചാരിക്കാം, പിന്നെ അഥവാ അതല്ലെങ്കിൽ എന്തായി, നമ്മൾ വീണ്ടും നമ്മൾ കഴിഞ്ഞ റിസൾട്ട് ഉപയോഗിച്ചിട്ട് ഈ എസ് വണ്ണിനോട് വീണ്ടും നമ്മൾ വേറൊരു ബീറ്റ ടു അതിൻ്റെ അകത്തേക്ക് കയറ്റും, അതായത് നമ്മൾ പുതിയൊരു സെറ്റ് ഡിഫൈൻ ചെയ്യും, എസ് ടു. എസ് ടു പറഞ്ഞാൽ എസ് വൺ യൂണിയൻ ബീറ്റ ടു. ഈ ബീറ്റ ടുവിൻ്റെ പ്രത്യേകത വെച്ചാൽ ബീറ്റ ടു ഡസ് നോട്ട് ബിലോങ് ടു സ്പാൻ ഓഫ് എസ് ടു, ഒക്കെ അങ്ങനത്തെ ഒരു ബീറ്റ ടു നമ്മൾ എടുക്കും. അപ്പം അത് സെയിം കഴിഞ്ഞ റിസൾട്ട് ഉപയോഗിച്ച് നമുക്ക് എന്ത് പറയാം, ഈ സെറ്റ് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും, അതായത് ഈ എസ് ടു എന്ന സെറ്റ് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇത് സ്പാൻ ചെയ്യുക, ഡബ്ല്യൂ സ്പാൻ ചെയ്യണം, നമ്മൾ റിസൾട്ട് ഓക്കെ, വി ആർ ഡൺ. ഓക്കെ, അപ്പം ഈ രീതിയിൽ നമ്മൾ ഇനിയിപ്പം ഈ രീതിയിൽ നമ്മൾ ചെയ്ത് ചെയ്ത് മുമ്പോട്ട് മുമ്പോട്ട് പോവുകയാണ്. അതായത് ഒരു സ്റ്റേജ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നപ്പോൾ അത് സപ്പോസ് അല്ല, സ്പാൻ ഓഫ് ആ സെറ്റ് എസ് എൻ ഡബ്ല്യു അല്ല എന്ന് കിട്ടുകയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, നമ്മൾ വീണ്ടും അടുത്ത എലിമെൻ്റ് ഇൻകോർപ്പറേറ്റ് ചെയ്യും. അങ്ങനെ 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 ഡയമെൻഷൻ ഓഫ് വി ഒരു എന്താ പറയുക, ഡബ്ല്യു വരുന്നുണ്ടെങ്കിൽ എന്തായാലും വീൻ്റെ സബ്സ്പേസ് ആണല്ലോ അല്ലേ, വീൻ്റെ സബ്സ്പേസ് ആണ്. അപ്പോൾ വി ഓൾറെഡി ഫൈനൈറ്റ് ഡയമെൻഷനാണ്, വീൻ്റെ ഡയമെൻഷൻ ഓൾറെഡി ഫൈനൈറ്റ് ഡയമെൻഷനിൽ വെക്റ്റർ സ്പേസ് ആണ്, അതിന് ഓൾറെഡി ഫൈനൈറ്റ് നമ്പർ ഓഫ് എലിമെൻറ്റ്സ് വരെ നമുക്ക് ജനറേറ്റ് ചെയ്യാം. അപ്പം നമ്മളിപ്പം എത്താൻ പോകുന്നത് ശരിക്കും ഡബ്ല്യൂൻ്റെ ഒരു സബ്സ്പേസ്, ഡബ്ല്യൂൻ്റെ ഒരു ബേസിസിലേക്കാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ, ഇൻ നോട്ട് മോർ ദാൻ ഡയമെൻഷൻ ഓഫ് ഈ സ്റ്റെപ്സ്, ഇത്രയും സ്റ്റെപ്സിൽ കൂടാതെ അതിൽ അതിൽ കൂടില്ല, അതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് എന്ത് കിട്ടും, നമുക്കൊരു ഡബ്ല്യൂവിൻ്റെ ബേസിസ് കിട്ടും. അതായത് എസ് എം എന്തായിരിക്കും, സം എമ്മിൽ അത് സ്റ്റോപ്പാവും, അതായത് എസ് നോട്ട് യൂണിയൻ ബി വൺ ബി ടു സെക്ടർ ബി എം ആയിരിക്കും നമ്മളെ ആ ബേസിസ് എന്ന് കിട്ടുക. അപ്പോൾ നമ്മൾ എസ് നോട്ട് എന്താണ്, എസ് നോട്ട് ഇസ് പാർട്ട് ഓഫ് ദിസ് പെർട്ടിക്കുലർ ബേസിസ്. അപ്പോൾ ഇതാണ് റിസൾട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സംഭവം കാണിച്ചു, എസ് നോട്ടിൻ്റെ കാർഡിനാലിറ്റി ലെസ് ദൻ ഇക്വൾ ടു ഒരു ഫൈനൈറ്റ് നമ്പർ ആണെന്ന് കാണിച്ചു നമ്മൾ. ഇപ്പോൾ നമ്മൾ കാണിച്ചു എന്താ കാണിച്ചത്, നമ്മൾ എസ് എം ഒരു ബേസിസിലേക്ക് നമ്മൾ എത്തി, ഡബ്ല്യൂൻ്റെ ഫോർ വിച്ച് എസ് നോട്ട് ഇസ് എ പാർട്ട് ഓഫ് ഇറ്റ്, ഒരു ഫൈനൈറ്റ് ബേസിസ്, ഇതിൽ ഫൈനൈറ്റ് നമ്പർ ഓഫ് എലിമെൻസ് ഉള്ളൂ, ഓൾറെഡി എസ് നോട്ടിൽ ഫൈനൈറ്റ് നമ്പർ ഓഫ് എലിമെൻസ് ആണ്, പ്ലസ് ഒരു എം എലിമെൻസും കൂടി, അപ്പോൾ എസ് എമ്മിൻ്റെ കാർഡിനാലിറ്റിയും ഫൈനൈറ്റ് ആയി. അപ്പോൾ ഇതാണ് ആ റിസൾട്ട് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു റിസൾട്ടിലേക്ക് പോവാം. ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ, ഡബ്ല്യൂ ഇസ് എ പ്രോപ്പർ സബ് സ്പേസ് ഓഫ് ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് വി. അങ്ങനെയാണെങ്കിൽ ഡബ്ല്യു ഫൈനൈറ്റ് ഡയമെൻഷണൽ ആയിരിക്കും, ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു എപ്പോഴും ലെസ് ദാൻ ഡയമെൻഷൻ ഓഫ് വി ആയിരിക്കും എന്നാണ് പറയുന്നത് അവിടെ. ഓക്കെ, അപ്പോൾ ഇതിൽ ഓക്കെ അപ്പം പ്രൂഫ് നോക്കാം. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്ലിയർ ആണുള്ളത്, ഡബ്ല്യു ഒരു പ്രോപ്പർ സബ് സ്പേസ് ഓഫ് ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് വി ആണ്, വീൻ്റെ അകത്ത് പ്രോപ്പർലി കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു സബ് സ്പേസ് ആണ് ഡബ്ല്യു, അതായത് ഡബ്ല്യു വി അല്ല, ഓക്കെ, കണ്ടെയ്ൻഡ് ഇൻ പ്യുവർലി കണ്ടെയ്ൻഡ് ഇൻ വി. ആൻഡ് ഡബ്ല്യു ഇസ് അങ്ങനെയാണെങ്കിൽ
വി ഫൈനൈ ഡയമെൻഷനിൽ ആണെങ്കിൽ ഡബ്ല്യൂ ഫൈനൈ ഡയമെൻഷനിൽ ആയിരിക്കും എന്നാണ് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്. അതായത് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യൂ എന്നാൽ ലെസ് ദാൻ ഡയമെൻഷൻ ഓഫ് വി ആയിരിക്കും എന്നാണ് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രൂഫ് നോക്കാം. അപ്പം സപ്പോസ് ഡബ്ല്യൂ കണ്ടെയ്ൻസ് എ വെക്റ്റർ ആൽഫ വിച്ച് ഇസ് നോട്ട് ഈക്വൽ ടു സീറോ. നോൺ സീറോ ആയിട്ടൊരു വെക്റ്റർ നമ്മൾ നോൺ എംപ്റ്റി ആയിട്ട് നമ്മൾ ഡബ്ല്യൂ എടുക്കുകയാണ്. സപ്പോസ് ഡബ്ല്യൂ ഇസ് ആക്ച്വലി നോൺ എംപ്റ്റി സെറ്റ് കണ്ടെയ്നിങ് എ വെക്റ്റർ ആൽഫ നോട്ട് ഈക്വൽ ടു സീറോ. അങ്ങനെയാണ് നമുക്ക് എന്ത് പറയാം, തൊട്ടുമുമ്പത്തെ തീരം വെച്ച് പറയാം. ദർ ഇസ് എ ബേസിസ് ഓഫ് ഡബ്ല്യൂ കണ്ടെയ്നിങ് ആൽഫ വിച്ച് കണ്ടെയ്ൻസ് നോ മോർ ദാൻ ഡയമെൻഷൻ ഓഫ് മീ എലിമെൻസ് എന്ന് പറയും. അതായത് നമുക്കൊരു ബേസിസ് കിട്ടും, ഡബ്ല്യൂൻ്റെ ഒരു ബേസിസ് കിട്ടും വിച്ച് കണ്ടെയ്ൻസ് ആൽഫ വിച്ച് കണ്ടെയ്ൻസ് നോ മോർ ദാൻ ഡയമെൻഷൻ ഓഫ് മീ എലിമെൻസ്. അപ്പം തൊട്ട് മുമ്പത്തെ റിസൾട്ടിൽ എസ് നോട്ട് നിങ്ങൾ ആൽഫയിട്ട് എടുത്താൽ മതി, സിംഗിൾട്ടൺ ആൽഫയിട്ട് എടുത്താൽ മതി. അപ്പം ദെൻ ബൈ പ്രീവിയസ് തിയർ അപ്പോൾ ആ റിസൾട്ട് ക്യാരി ആവും. അപ്പോൾ ദെൻ ദെയർ ഇസ് എ ബേസിസ് ഓഫ് ഡബ്ല്യൂ കണ്ടെയ്ൻസ് ആൽഫ വിച്ച് കണ്ടെയ്ൻസ് നോ മോർ ദാൻ ഡയമെൻഷൻ ഓഫ് മീ എലിമെൻസ്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താ, അതായത് ഡബ്ല്യൂക്കും ഒരു ബേസ് കിട്ടി, അതായത് ഡബ്ല്യൂ ഒരു ബേസ് എന്ത് ബേസ് കിട്ടി, ഫൈനൽ ഡയമെൻഷൻ ബേസ് കിട്ടിയില്ലേ, അതിൽ ഡയമെൻഷൻ ഓഫ് ഈനെക്കാട്ടും കുറച്ച് എലിമെൻസ് ആയിരുന്നു, ജസ്റ്റ് ആ റിസൾട്ടിൻ്റെ ഒരു കുറവ് മാത്രമാണ്, ആ റിസൾട്ടിൽ നിന്ന് ഫോളോ ചെയ്യുന്ന ഒരു റിസൾട്ടാണ്. ഓക്കെ, ഡബ്ല്യൂ ഫൈനൽ ഡയമെൻഷനിൽ നിന്ന് കിട്ടി നമുക്ക് ഡയമെൻഷൻ ഓഫ് വി, ഡബ്ല്യൂ ലെസ് ദാൻ ഈക്വൽ ഡയമെൻഷൻ ഓഫ് വി എന്ന് അവിടെ നിന്ന് കിട്ടും. ഓക്കെ, ഇനി ഡബ്ല്യൂ ഇസ് എ പ്രോപ്പർ സബ്സ്പേസ് ഓഫ് വി. ഓക്കെ, ഇവിടെ നമ്മൾ ഡബ്ല്യൂ എടുക്കുന്ന ഒരു പ്രോപ്പർ സബ്സ്പേസ് ഓഫ് വി ആണ്. ഇപ്പോൾ ഡബ്ല്യൂ ഇസ് ആക്ച്വലി ഇൻസൈഡ് കണ്ടെയ്ൻഡ് ഇൻ വി. അങ്ങനെയാണെങ്കിൽ ദർ എക്സിസ് എ വെക്ടർ ബീറ്റ ഇൻ വിച്ച് ഇസ് നോട്ട് ഇൻ ഡബ്ല്യൂ, അല്ലേ. ഡബ്ല്യൂ പ്രോപ്പർലി കണ്ടെയ്ൻഡ് ഇൻ വി ആണെങ്കിൽ ഒരു വെക്ടർ നമുക്ക് എവിടെ കിട്ടും, നമുക്ക് വിയിൽ കിട്ടും, വിയിലൊരു വെക്ടർ കിട്ടും വിച്ച് ഇസ് നോട്ട് ഇൻ, വിച്ച് ഇസ് നോട്ട് ഇൻ ഡബ്ല്യൂ. ഡബ്ല്യൂയിൽ ഉൾപ്പെടാത്ത ഒരു വെക്ടർ നമുക്ക് വിയിൽ കിട്ടും. അങ്ങനെയാണെങ്കിൽ അഡ്ജോയിനിങ് ബീറ്റ ടു എനി ബേസിസ് ഓഫ് വി ഡബ്ല്യൂ വി ഒബ്ടെയിൻ എ ലീനിയർലി ഇൻഡിപെൻഡന്റ് സബ്സെറ്റ് ഓഫ് വി. അതായത് നിങ്ങൾ നേരത്തെ ഇപ്പോൾ ഡബ്ല്യൂ ഒരു സബ്സ്പേസ് ആണല്ലോ, അപ്പോൾ ഇതിനൊരു ബേസിസ് ഉണ്ടാവും, ഒരു എസ് നോട്ടോ എസ്ഒ ഒരു ബേസിസ് ഉണ്ടാവും. അപ്പോൾ ഈ എസ് നോട്ടിൻ്റെ സ്പാനാണല്ലോ ഡബ്ല്യൂ വരുന്നത്, അല്ലേ. കാരണം നമ്മൾ എസ് നോട്ടോ അതിൻ്റെ ബേസിസ് ആക്കി എടുത്തിരിക്കും. അപ്പോൾ സ്പാൻ ഓഫ് എസ് നോട്ട് എന്തായാലും ഡബ്ല്യൂ ആയിരിക്കും. അപ്പോൾ ഇതിൽ പെടാത്തൊരു എലിമെൻ്റാണ് ബീറ്റ. അപ്പോൾ ഇതിൽ പെടാത്തൊരു എലിമെൻറ്റ് നമ്മൾ എടുത്തിട്ട് വി എന്ന് എടുത്തിട്ട് ഇതിൻ്റെ കൂടെ എസ് നോട്ടിൻ്റെ കൂടെ യൂണിയൻ ബീറ്റ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും, വീണ്ടും ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും, സെറ്റ് ആയിരിക്കും. കാരണം ജസ്റ്റ് മുമ്പ് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ഈ മുമ്പത്തെ എപ്പം ഡിസ്കസ് ചെയ്ത റിസൾട്ടിൻ്റെ മുമ്പത്തെ റിസൾട്ടിൻ്റെ തൊട്ട് മുമ്പത്തെ റിസൾട്ട് അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എന്ത് കിട്ടി നമുക്ക്, അതായത് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്താ ലീനിയർലി ഇൻഡിപെൻഡൻ്റ് സബ്സെറ്റ് ഓഫ് വി എന്ന് കിട്ടും, അല്ലേ. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താ, നമുക്കെന്ത് ഇവിടെ നമുക്ക് കാർഡിനാലിറ്റി ഓഫ് എസ് നോട്ട്, കാർഡിനാലിറ്റി ഓഫ് എസ് നോട്ട് എസ് സ്ട്രിക്റ്റ്ലി ലെസ് ദാൻ എന്താ കിട്ടുന്നത്, ഡയമെൻഷൻ ഓഫ് വി എന്നുള്ള നമുക്ക് കിട്ടുന്നത് അവിടെ. അതായത് ബീറ്റേനെയും കൂടി കൂട്ടുമ്പോൾ വിൻ വി അഡ്ജോയിൻ ബീറ്റ ടു എനി ബേസിസ് ഓഫ് ഡബ്ല്യൂ. അപ്പോൾ നമ്മളിവിടെ എസ് നോട്ട് ആയിരുന്നു ബേസിസ് ഓഫ് ഡബ്ല്യൂ എടുത്തതെങ്കിൽ ബീറ്റേനെയും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടുമ്പോൾ എസ് നോട്ടിൻ്റെ കൂടെ കൂട്ടുമ്പോൾ വി ഒബ്ടെയിൻ എ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് വി, വീൻ്റെ ഒരു ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് കിട്ടുകയാണ്. അപ്പോൾ ഡയമെൻഷൻ ഓഫ് വി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം, ഡയമെൻഷൻ ഓഫ് വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബേസിസിൻ്റെ കാർഡിനാലിറ്റിയാണ്. ബേസിസ് എന്താണ്, ബേസിസ് ഒരു ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സെറ്റ് അല്ലേ വീനുള്ള. അപ്പോൾ നമുക്ക് കിട്ടുന്ന സെറ്റ് ചിലപ്പം ഇതായിരിക്കാം അല്ലെങ്കിൽ ഇതിൽ ചെറുതായിരിക്കാം, അല്ലേ, ഇതോ ഇതിൽ ചെറുതായിരിക്കും കിട്ടുക. അപ്പോൾ എന്തായാലും ഒരു ഡിഫറൻസ് ഈ ബീറ്റിൻ്റെ ഡിഫറൻസ് അവിടെ എന്തായാലും വരുന്നുണ്ട്. ഡബ്ല്യൂൻ്റെ ബേസിസിൻ്റെ അകത്തു നിന്ന് ഒരു ബീറ്റയും കൂടി നമ്മൾ കൂട്ടുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത് ഈ സാധനം, ഈ കിട്ടിയ സാധനത്തിൻ്റെ കാർഡിനാലിറ്റി ലെസ് ദാൻ ഈക്വൽ ടു ഈ സെറ്റിൻ്റെ ആയിരിക്കുന്നു, അതിൽ ഈ വിയിലുള്ള ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സെറ്റിൻ്റെ കാർഡിനാലിറ്റി അതിനെക്കാട്ടും എന്താ പറയുക ലെസ് ദാൻ ഈക്വൽ ടു എന്ന് കിട്ടുന്നത്, അല്ലേ. അപ്പോൾ ഈ കേസിലിപ്പം ബീറ്റ നമ്മൾ അഡ്ജോയിൻ ചെയ്യാണ്, അഡ്ജോയിനിങ് ബീറ്റ ടു എനി ബേസിസ് ഓഫ് ഡബ്ല്യൂ വി ഒബ്ടെയിൻ എ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സബ്സെറ്റ് ഓഫ് വി. ഇതാ റിസൾട്ട് ഉപയോഗിച്ച് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഡയറക്റ്റ്ലി എന്ത് പറയാം, ഡയമെൻഷൻ ഓഫ് ഡബ്ല്യൂ എന്നാൽ എപ്പോഴും ലെസ് ദാൻ ഡയമെൻഷൻ ഓഫ് വി ആയിരിക്കും. ഇതൊരിക്കലും ലെസ് ദാൻ ഈക്വൽ ടു വരില്ല, കാരണം അത് പ്രോപ്പർ സബ്സ്പേസ് ആണ്. ഞാൻ പറഞ്ഞു പ്രോപ്പർ സബ്സ്പേസ് ആണ് എസ് നോട്ട്, സോറി ഡബ്ല്യൂ ഒരു പ്രോപ്പർ സബ്സ്പേസ് ആണ്. അതിൻ്റെ ഒരു ബേസിസ് നമ്മൾ എസ് നോട്ട് എടുത്തു. ഇനി ഇതും കൂടി കൂട്ടുമ്പോൾ ഈ ബീറ്റ എന്ന വീലുള്ള എലിമെൻ്റ് ആണ്, പക്ഷേ ഡബ്ല്യൂ ഇല്ല. ഈ ഒരു സെറ്റ് കൂട്ടി ഇത് ലിയർലി ഇൻഡിപെൻഡൻ്റും ആവും. ഈ ഒരു ലിയർലി ഇൻഡിപെൻഡൻ സെറ്റ് എന്നുണ്ടെങ്കിൽ ലിയർലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഈ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൽ ബി ആക്ച്വലി ലിയർലി ഇൻഡിപെൻഡൻ സബ്സെറ്റ് ഓഫ് വി, സബ്സെറ്റ് ഓഫ് വി. അപ്പോൾ രണ്ട് കേസുള്ളൂ. ഒന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് ഈ പറഞ്ഞ ലിയർലി ഇൻഡിപെൻഡൻ സബ്സെറ്റ് മൊത്തം വീനെ ജനറേറ്റ് ചെയ്യാം. ഓക്കെ, മൊത്തം വീനെ ജനറേറ്റ് ചെയ്യാം.
അല്ലെങ്കിൽ അതിൻ്റെ സബ് അതിനേക്കാളും ഈ ബേസിസിൻ്റെ ഒരു പോർഷൻ ആയിരിക്കും. അപ്പോൾ ബേസിസിൽ ഇപ്പോൾ എം എലിമെൻസ് ഉണ്ടെങ്കിൽ എം മൈനസ് വണ്ണോ അതിൽ ചെറുതായിരിക്കും അതിൻ്റെ കാർഡിനാലിറ്റി വരിക. അപ്പോൾ ഇനിയിപ്പോൾ എക്സ്ട്രീമായിട്ട് നമ്മൾ എം എൻ രണ്ടും ആയിരിക്കാം, മീൻസ് ഈ ഫുൾ സെറ്റ് തന്നെയാന്ന് വിചാരിക്കാം. ഈ എസ് നോട്ട് യു എൻ ബീറ്റ എന്ന ഫുള്ള് വീനെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണെന്ന് വിചാരിക്കാം. എന്നാൽ പോലും എന്ത് പറയാം, ഇതിൻ്റെ കാർഡിനാലിറ്റി എം ആണെങ്കിൽ ഈ സെറ്റിൻ്റെ കാർഡിനാലിറ്റി എന്താ, എം മൈനസ് വണ്ണ. കാരണം ഒരു എക്സ്ട്രാ ബീറ്റയുടെ കൂടുമ്പോഴാണ് ഇത് ഈക്വൽ ടു ആവുന്നത്, എം ആവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പറയാം ഇതിൻ്റെ ഈ ഡബ്ല്യു വണ്ണിൻ്റെ ബേസിസിൻ്റെ ബേസിസ് അല്ല എലിമെൻസ്, അതായത് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു സ്ട്രിക്ട്ലി ലെസ് ദാൻ ഡയമെൻഷൻ ഓഫ് വി എന്ന് പറയാം. അപ്പോൾ ഇതൊരു ഡയറക്റ്റ് റിസൾട്ട് ആണ്, അപ്പോൾ നിങ്ങളത് മനസ്സിൽ വയ്ക്കാം. അപ്പോൾ ഒരു ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് വി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സബ് സ്പേസ് ഡബ്ല്യു എടുത്താൽ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു എന്നാൽ ലെസ് ദാൻ ഡയമെൻഷൻ ഓഫ് വി ആയിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചോദിക്കാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു റിസൾട്ട് നോക്കാം നമുക്ക്. അടുത്ത കുറച്ച് ഇൻട്രസ്റ്റിംഗ് റിസൾട്ട്. ഇനി ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് വി, എവറി നോൺ എംപ്റ്റി ലീനിയർലി ഇൻഡിപെൻഡൻസ് സെറ്റ് ഓഫ് വെക്ടേഴ്സ് ഇസ് എ പാർട്ട് ഓഫ് എ ബേസിസ്. അതായത് നിങ്ങൾ ഏതൊരു ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് വി എടുത്താലും ഏത് നോൺ എംപ്റ്റി ലീനിയർലി ഇൻഡിപെൻഡൻസ് സെറ്റ് ഓഫ് വെക്ടേഴ്സ് എടുത്താലും അതൊരു ബേസിസിൻ്റെ പാർട്ടായിരിക്കും എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ എനിക്ക് ഏതൊരു വെക്റ്റർ സ്പേസ് തന്നാലും നിങ്ങളൊരു ലീനിയർ ഇൻഡിപെൻഡൻസ് സെറ്റ് എനിക്ക് തരികയാണെങ്കിൽ ഐ ക്യാൻ ജനറേറ്റ് എ ബേസിസ്. എനിക്ക് അല്ലെങ്കിൽ കുറച്ച് എലിമെൻറ്റ്സ് ആഡ് ചെയ്ത് ഒരു ബേസിസ് ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ ആ ഒരു റിസൾട്ട് ഓൾറെഡി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കൊറോളറിയായിട്ട് വരുന്നത്. ഓക്കെ, ജസ്റ്റ് കൊറോളറി ഫോർ ദാറ്റ് പെർട്ടിക്കുലർ റിസൾട്ട്. അടുത്ത റിസൾട്ട് ഒരു കൊറോളറിയാണ്. ജസ്റ്റ് ടേക്ക് ദിസ് കൊറോളറി, ദിസ് യു ക്യാൻ ടേക്ക് എസ് ഇത് ഈ ഒരു റിസൾട്ട് നിങ്ങൾ ഒന്ന് സ്വന്തമായിട്ട് ചെയ്യാം. നിങ്ങൾ ഈ റിസൾട്ട് വായിക്കാം, എന്നിട്ട് ഇതിൻ്റെ പ്രൂഫ് സ്വന്തമായിട്ട് വായിച്ചിട്ട് അത് നിങ്ങളൊന്ന് പ്രൂവ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതും ഡയറക്റ്റ് റിസൾട്ടാണ്, ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. നിങ്ങളത് നോക്കുക, നമ്മൾ ആ ടെക്സ്റ്റ് ബുക്കിലെ നെക്സ്റ്റ് കുറവാണ് വെച്ചിട്ട് നോക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ പറയുന്നത് വെച്ചാൽ എ ഇസ് എൻ ബൈ എൻ മെട്രിക്സ് ഓർ എ ഫീൽഡ് എഫ് ആൻഡ് സപ്പോസ് ദ റോ വെക്ടേഴ്സ് ഓഫ് എ ഫോം എ ലീനിയർലി ഇൻഡിപെൻഡൻറ് സബ്സെറ്റ് ഓഫ് സോറി സെറ്റ് ഓഫ് വെക്ടേഴ്സ് ഇൻ എഫ് ആൻഡ് എ ഇസ് ഇൻവേർട്ടബിൾ എന്നാണ്. അപ്പോൾ ഒരു മെട്രിക്സിൻ്റെ കൺസ്ട്രക്ഷനാണ് പറയുന്നത്. ഒരു ബി എന്ന മെട്രിക്സ് നമ്മൾ ഉണ്ടാക്കും, സെറ്റ് ബി ഇൻറ്റു എ എന്നാൽ ഐഡൻറ്റിറ്റി കിട്ടുന്ന രീതിയിൽ ഒരു മെട്രിക്സിൻ്റെ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാം. ഓക്കെ, നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഇമ്പോർട്ടൻ്റ് റിസൾട്ട് ഉണ്ട്, അതാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും പ്രോബ്ലംസ് എന്താ പറയുക, ഒരുപാട് പേപ്പേഴ്സിലും ഐ മീൻ നെറ്റിൻ്റെ അല്ലെങ്കിൽ ഗേറ്റിൻ്റെയും ഒക്കെ എക്സാമ്പിൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നതും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ഫോർമുലയാണ്. അത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ റിസൾട്ട് ഇതാണ്, ഒരു നമ്മുടെ കയ്യിലൊരു ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് ഉണ്ട്. അതായത് ഒരു വെക്റ്റർ സ്പേസിൻ്റെ ഡയമെൻഷൻ ഫൈനൈറ്റ് ആണ്, ഫൈനൈറ്റ് നമ്പറാണ്. അങ്ങനെയാണെങ്കിൽ ഇഫ് ഡബ്ല്യു എൻ ഡബ്ല്യു ടു സോറി വി ആക്ച്വലി ഫൈനൈറ്റ് ഡയമെൻഷൻ എന്ന് പറയുന്നില്ല, സോറി ഡബ്ല്യു എൻ ആൻഡ് ഡബ്ല്യു ടു ആർ ഫൈനൈറ്റ് ഡയമെൻഷൻ സബ് സ്പേസസ് ഓഫ് എ വെക്റ്റർ സ്പേസ് വി. ഓക്കെ, ഡബ്ല്യു എൻ ഡബ്ല്യു ടും ഒരു വെക്റ്റർ സ്പേസിൻ്റെ ഫൈനൈറ്റ് ഡയമെൻഷണൽ സബ് സ്പേസ് ആണ്. അതായത് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു എനും ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടും ഫൈനൈറ്റ് ആണെന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഈ ഡബ്ല്യു എൻ പ്ലസ് ഡബ്ല്യു ടു ഫൈനൈറ്റ് ഡയമെൻഷനിലാണ്, ആൻഡ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു എൻ പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടു എന്ന് പറഞ്ഞാൽ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു എൻ ഇൻറ്റർസെക്ഷൻ ഡബ്ല്യു ടു പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു എൻ പ്ലസ് ഡബ്ല്യു ടു ആണ് എന്നാണ് റിസൾട്ട് പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ഈ പ്രൂഫ് എങ്ങനെയാണ് പോകുന്നത് വെച്ചാൽ, നമ്മൾ എങ്ങനെയാണ് അത് പ്രൂവ് ചെയ്യുന്നത് വെച്ചാൽ രണ്ട് പാർട്ടായിട്ട് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്. ഒബ്വിയസ്ലി നമ്മളിവിടെ പ്രൂവ് ചെയ്യേണ്ടത് ഈ സ്പേസ് ഡബ്ല്യു എൻ പ്ലസ് ഡബ്ല്യു ടു എന്ന സ്പേസ് ഫൈനൈറ്റ് ഡയമെൻഷനാണെന്ന് കാണിക്കണം. ഓക്കെ, അതായത് അതൊരു ഒരു വെക്റ്റർ സ്പേസ് ആയി ഒരു ഒരു ഡബ്ല്യു എൻ പ്ലസ് ഡബ്ല്യു ടു എന്തായാലും നിങ്ങൾക്കറിയാം ഒരു സബ് സ്പേസ് ആണെന്ന് അറിയാം. അപ്പോൾ അതൊരു വെക്റ്റർ സ്പേസ് ആണ്, അത് ഫൈനൈറ്റ് ഡയമെൻഷനിലാണെന്ന് കാണിക്കണം. ഓക്കെ, അതാണ് നമ്മുടെ ഇവിടുത്തെ വർക്ക്. അപ്പോൾ നമുക്ക് പ്രൂഫിൽ ഓക്കെ ഇതാണ് പ്രൂഫ്, ജസ്റ്റ് പ്രൂഫ് ഒന്ന് നോക്കാം. നമ്മൾ ഡബ്ല്യു വൺ എന്ന സബ് സ്പേസ് പറഞ്ഞു, ഫൈനൈറ്റ് ഡയമെൻഷനിലാണെന്ന് പറഞ്ഞു, നമ്മൾ അതിനൊരു ബേസിസ് എടുക്കുകയാണ്.
ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ കെ ബീറ്റ വൺ എക്സെട്ര ബീറ്റ എം എന്ന ബേസിസ് നമ്മൾ ഡബ്ല്യു വൺ എടുത്തു. ഓക്കെ, ഇനി ഫൈനൽ ഡയമെൻഷനാണ്, അപ്പോൾ ഫൈനൽ നമ്പേഴ്സാണ്. ഇവിടെ കെ പ്ലസ് എം നമ്പേഴ്സ് ഉണ്ട്, എലിമെൻറ്റ്സ് ഉണ്ട്. ഓക്കെ, ബേസിസിൽ. ആൻഡ് ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ കെ ഗാമ വൺ ഗാമ ടു എക്സെട്ര ഗാമ എൻ വിത്ത് ബേസിസ് ഓഫ് ഡബ്ല്യു ടു. ഡബ്ല്യു ടു സെക്കൻഡ് ഫൈനൽ ഡയമെൻഷണൽ വെക്റ്റർ സബ് സ്പേസിൻ്റെ ബേസിസ് ആയിട്ട് നമ്മൾ ഒരു കെ പ്ലസ് എൻ എലിമെൻറ്റ്സ് എടുത്തു. ഓക്കെ, അപ്പോൾ ഇൻ്റർസെക്ഷനിൽ നിങ്ങൾക്ക് അറിയാം എൻ്റെ ബേസിൻ്റെ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു വൺ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു ടു ഇതിൻ്റെ ബേസിസ് ആണ് നമ്മൾ എടുക്കുന്നത്. ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ കെ അങ്ങനെ നമ്മളിവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ആൻഡ് യു ക്യാൻ സി ഇറ്റ് ഈസ് ആക്ച്വലി എ പാർട്ട് ഓഫ് ബേസിസ് ഡബ്ല്യു വൺ ആൻഡ് ഡബ്ല്യു ടു. ഓക്കെ, അതായത് ഈ സെറ്റ് ഇറ്റ്സ് എ ബേസിസ് ഓഫ് ഡബ്ല്യു വൺ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു ടു വിച്ച് ഇസ് എ പാർട്ട് ഓഫ് ദ ബേസിസ് ഓഫ് ഡബ്ല്യു വൺ. ഡബ്ല്യു വണ്ടിയും ഡബ്ല്യു ടു വണ്ടിയും ബേസിൻ്റെ ഒരു പാർട്ടാണ് ഈ ബേസിസ് ആക്കി എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കാണിക്കേണ്ടത് ഒരു കാര്യം നമുക്കറിയാം, ഈ ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു സെറ്റ് എന്താണ്? ഇറ്റ് ഇസ് നത്തിങ് ബട്ട് ഈ സ്പേസ് എന്താണ്? ഇത് സ്പാൻ ഓഫ് ഡബ്ല്യു വൺ യൂണിയൻ ഡബ്ല്യു ടു ആണ്. ഓക്കെ, സ്പാൻ ഓഫ് ഡബ്ല്യു വൺ യൂണിയൻ ഡബ്ല്യു ടു ആണ്, നമ്മൾ വേറെ ഡെഫിനിഷൻ ആണ് അല്ലേ. ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ. അതായത് ഈ ഡബ്ല്യു വൺ ഡബ്ല്യു ടു ഉള്ള എലിമെൻസിൻ്റെ യൂണിയൻ എടുക്കുക, ആ സെറ്റ് ഓഫ് എലിമെൻസിൻ്റെ സ്പാൻ, അതിൻ്റെ എല്ലാ ലീനിയർ കോമ്പിനേഷനാണ് ശരിക്കും ഈ സ്പേസ് ജനറേറ്റ് ആവുന്നത്. അപ്പോൾ ഇതാണ് ഡബ്ല്യു വണ്ണിൻ്റെ ബേസിസ്, ഇത് ഡബ്ല്യു ടുവിൻ്റെ ബേസിസ് ആണ്. അപ്പോൾ ഡബ്ല്യു വൺ യൂണിയൻ ഡബ്ല്യു ടു എടുക്കുമ്പം എന്താ പറയാൻ പറ്റുക നമുക്ക്? അതായത് ദ സബ്സ്പേസ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു ഈസ് സ്പാൻഡ് ബൈ ദ വെക്ടേഴ്സ് ദീസ് ത്രീ സെറ്റ്സ് ഓഫ് വെക്ടേഴ്സ്. കാരണം എന്തുകൊണ്ടാണ്? കാരണം ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു എന്ന് പറയുന്നത് സ്പാൻ ഓഫ് വേറെ ഡെഫിനിഷനാണ്. ഡബ്ല്യു വൺ യൂണിയൻ ഡബ്ല്യു ടു എന്ന് പറഞ്ഞ ആ സെറ്റ്, അതിൻ്റെ സ്പാൻ എന്ന് പറഞ്ഞാൽ ഈ ഫുൾ സെറ്റാണ്, ഈ ഫുൾ സ്പേസാണ്. അപ്പോൾ നമ്മൾ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു ഈസ് സ്പാൻഡ് ബൈ ദീസ് വെക്ടേഴ്സ് നമുക്ക് കിട്ടി. ഓക്കെ, ഈസ് സ്പാൻഡ് ബൈ ദീസ് വെക്ടേഴ്സ്. ഈ സ്പേസിൻ്റെ ബേസിസ് പറഞ്ഞാൽ ഒരു ബേസിസ് ഇത് തന്നെയാണ്. ഓക്കെ, ഇത് വെച്ചാൽ നമുക്ക് എല്ലാ എലിമെൻസും ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇനി നമുക്ക് കാണിക്കേണ്ടത് വെച്ചാൽ ഇത് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് കാണിച്ചാൽ മതി. ഇപ്പോൾ ഇത് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് പറയാം? ഇത് ഇതിൻ്റെ ബേസ് ഇതിപ്പോൾ ഇത് നമുക്ക് കിട്ടി ലീനിയർലി ഇൻഡിപെൻഡൻ്റ്, സോറി നമുക്ക് സ്പാൻ ചെയ്യുന്ന കിട്ടി, നമുക്ക് കാണിക്കേണ്ട ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണെന്നാണ്. അപ്പോൾ യൂഷ്വലി നമ്മൾ കാണിക്കുന്ന രീതി തന്നെ, അപ്പം ഈ എല്ലാ ആൽഫ വൺ ആൽഫ ടു സെക്ടർ ആൽഫ കെ ബീറ്റ വൺ ബീറ്റ ടു സെക്ടർ ബീറ്റ എം ഗാമ വൺ ഗാമ ടു സെക്ടർ ഗാമ എൻ ഫോം ഇൻഡിപെൻഡൻ്റ് സെറ്റ് നമുക്ക് കാണിക്കണം. അപ്പം ഫോർ സപ്പോസ് ആ ലീനിയർ കോമ്പിനേഷൻ ഈക്വൾ ടു സീറോ നമ്മൾ അസ്യൂം ചെയ്യണം. ഓക്കെ, സമേഷൻ എക്സ് ഐ ആൽഫ എ പ്ലസ് സമേഷൻ വൈ ജെ ബീറ്റാ ജെ പ്ലസ് സമേഷൻ സെഡ് ആർ ഗാമ ആർ ഈക്വൾ ടു സീറോ എന്ന് അസ്യൂം ചെയ്യുകയാണെങ്കിൽ, ഈക്വൾ ടു സീറോ അസ്യൂം ചെയ്തു. ഇനി ആക്ച്വലി നമുക്ക് കാണിക്കാനെന്താ, നമുക്ക് ഈച്ച് ഓഫ് എക്സ് ഐ വൈ ജെ ആൻഡ് സെഡ് ആർ ഇതൊക്കെ കോൺസ്റ്റൻസ് ആണ്, സ്കെയിലേഴ്സ് ആണ്, ഇതെല്ലാം സീറോസ് ആയിരിക്കും എന്നാണ് കമ്പൽസറി സീറോസ് ആയിരിക്കും നമുക്ക് കാണിക്കണം. അങ്ങനെ നമുക്ക് ഡയറക്ട്ലി പറയാം ആൽഫ എസും ബീറ്റാ ജെസും ഗാമ ആറിൻ്റെ ആ കളക്ഷൻ ബേസിസ് ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു ആവുന്നു. അപ്പോൾ ഇത് ഈക്വൽ ടു സീറോ ആണ്, നമുക്ക് എന്ത് ചെയ്താം? നമുക്ക് മൈനസ് സമേഷൻ സെഡ് ആർ ഗാമ ആർ വിൽ ബി ഈക്വൽ ടു സമേഷൻ എക്സ് ഐ ആൽഫ ഐ പ്ലസ് സമേഷൻ വൈ ജെ ബീറ്റാ ജെ എന്ന് കാണിക്കാം. ഡയറക്റ്റ് നമുക്ക് കാണാം, ജസ്റ്റ് ഇത് ഈ ടേംസ് എല്ലാം റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ കിട്ടും. അങ്ങനെയാണ് മീനിങ് എന്താ, അതായത് ഈ സെഡ് ഈ ഒരു ലീനിയർ കോമ്പിനേഷൻ, ഈ ലീനിയർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. ഓക്കെ, ഇതെല്ലാം കൂടി കണ്ടുപിടിച്ച് നമുക്ക് ഒരു എലിമെൻറ്റ് കിട്ടും, ഒരു യു എന്ന എലിമെൻറ്റ് ഒരു വെക്റ്റർ കിട്ടും വിചാരിക്കുക. അപ്പോൾ ഈ യൂനെ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റുന്ന പറയുന്നത്, അതിൻ്റെ മീനിങ് എന്താ? ഈ എലിമെൻസ് അവിടെ ഉള്ളത് ആൽഫയും ബീറ്റാ ജെയും, ഈ ആൽഫയും ബീറ്റാ ജെയൊക്കെ ശരിക്ക് ലൈ ചെയ്യുന്നത് എവിടെയാണ്? നമ്മളിവിടെ ബേസ് എടുത്തത് ആൽഫയും ബീറ്റാ ജെയും. ആൽഫയസ് ആൻഡ് ബീറ്റാ ജെസ് ആർ ബേസിസ് ഓഫ് ഡബ്ല്യു വൺ അല്ലേ. അങ്ങനെ അപ്പോൾ എന്ത് പറയാം, ഈ യു സമേഷൻ സെഡ് ആർ ആൽഫ ആർ ബിലോങ്സ് ടു ഡബ്ല്യു വൺ എന്ന് പറയാൻ പറ്റും അല്ലേ. പക്ഷെ നമുക്ക് ഓൾറെഡി അറിയാം ഈ ഗാമ ആർ എന്ന് പറഞ്ഞ എലിമെൻസ് എവിടെ ഉള്ളതാണ്, ഗാമ ആർ എന്ന് പറഞ്ഞ എലിമെൻസ് ഉള്ളത് ശരിക്ക് ഡബ്ല്യു ടുവിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന എന്താ ശരിക്കും എന്താ, സമേഷൻ സെഡ് ആർ ഗാമ ആർ അല്ലേ. അതായത് ഗാമ ആറിലെ എലിമെൻസിൻ്റെ ലീനിയർ കോമ്പിനേഷൻ, ആ എലിമെൻ്റ് എവിടെ ആയിരിക്കും? അത് ഡബ്ല്യു ടുവിലായിരിക്കും അല്ലേ. അതിൻ്റെ മീനിങ് എന്താ, ഈ സമേഷൻ സെഡ് ആർ ഗാമ ആർ ഡബ്ല്യു വണ്ണിലും ഇറ്റ് ബിലോങ്സ് ടു ഡബ്ല്യു വൺ ആൻഡ് ഇറ്റ് ബിലോങ്സ് ടു ഡബ്ല്യു ടു ഓൾസോ. ഓക്കെ, ഇറ്റ് ബിലോങ്സ് ടു ഡബ്ല്യു വൺ ആൻഡ് ബിലോങ്സ് ടു ഡബ്ല്യു ടു. അപ്പോൾ ഇറ്റ് ഫോളോസ് ദാറ്റ് സമേഷൻ ഇസെഡ് ആർ ഗാമ ആർ വിൽ ബി ഈക്വൽ ടു സമേഷൻ സി ഐ
ആൽഫൈ അതായത് ഇറ്റ് ഇസ് ഇൻ ദ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു വൺ ഡബ്ല്യു ടു രണ്ടിലും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിസ് എന്താ? ഡബ്ല്യു വൺ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു ടുൻ്റെ ബേസിസ് എന്താ? അത് ആൽഫ വൺ ആൽഫ ടു ആൽഫ കെ ആണ്. അതുകൊണ്ടാണ് എഴുതാൻ കാരണം നമുക്ക് ഈ ഒരു എലിമെൻ്റ് തന്നെ, ഈ കിട്ടിയ എലിമെൻ്റ് നമുക്ക് ഈ ഡബ്ല്യു വൺ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു ടുവിലെ എലിമെൻസിൻ്റെ ടേംസ് നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഇറ്റ് ഫോളോസ് ദാറ്റ് സമേഷൻ സെഡ് ആർ ഗാമ ആർ ഈക്വൽ ടു സമേഷൻ സി ഐ ആൽഫൈ എന്ന് കിട്ടും. ഫോർ സർട്ടൻ സ്കെയിലേഴ്സ് സി വൺ സി ടു സെക്ട്ര സി ജി. ഓക്കെ ശരിയാണ്, നമുക്ക് അങ്ങനെ കിട്ടും. ഇനി ഈ സെറ്റ് ആൽഫ വൺ ആൽഫ ടു സെക്ട്ര ആൽഫ കെ ഗാമ വൺ സെക്ട്ര ഗാമ എൻ ഇൻഡിപെൻഡൻറ്റ് ആണ്. കാരണം എന്താ? കാരണം ഇത് ബേസിസ് ഓഫ് അത് ബേസിസ് ഓഫ് ഡബ്ല്യു ടു ആണ്. അപ്പം നമ്മൾ അതിൻ്റെ ലീനിയർ കോമ്പിനേഷൻ ഈക്വൽ ടു സീറോ അസ്യൂം ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? എല്ലാ ലീനിയർ അതിൻ്റെ എല്ലാ കോഫിഷ്യൻസും കമ്പൽസറി സീറോ ആയിപ്പോവും അല്ലേ. അപ്പോൾ നമ്മൾ എഴുതിയതാണ്, നമ്മളിത് ഈക്വൽ ടു ചെയ്തില്ലേ. അപ്പോൾ ഇതിനെ ഒരു ടേം ഒരു ഈ ഒരു സംഭവത്തിന് നമ്മൾ എൽ എച്ച് എസിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ സമേഷൻ ഇസഡ് ആർ ഗാമ ആർ പ്ലസ് മൈനസ് സമേഷൻ സെഡ് ഐ സോറി സി ഐ ആൽഫൈ ഈക്വൽ ടു സീറോ എന്ന് കിട്ടും. അപ്പോൾ ഈ എലിമെൻറ്റ്സ് എല്ലാം ഈ രണ്ട് എലിമെൻസ് സെറ്റിൻ്റെ കളക്ഷൻ ശരിക്കും ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പം ഇത് ഈക്വൾ ടു സീറോ അസ്യൂം ചെയ്ത് നമുക്ക് കമ്പൽസറി പറയാം ഇസഡ് ആർസും സി ഐസ് എല്ലാം സീറോസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ നേരിട്ട് എന്ത് കിട്ടും? നമുക്ക് നേരിട്ട് കിട്ടും ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ. സോ ഇത് ഓൾറെഡി ഡബ്ല്യു ടുൻ്റെ ബേസിസ് ആണ്, അതുകൊണ്ട് എല്ലാ സെഡ് ഓഫ് ആർസും സീറോ ആയിരിക്കും നമുക്ക് നേരിട്ട് കിട്ടും. ഓക്കെ അതെ, സി ഐസും സീറോസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫ്രം വൺ ഉദ്ദേശിച്ചത് സെഡ് ആർസ് എല്ലാം നമുക്ക് സീറോ കിട്ടി. അങ്ങനെ ആകുമ്പം ഇവിടെ ഈ ഇക്വേഷനിൽ എന്ത് പറ്റും? ഇത് ശരിക്കും സെഡ് ഓഫ് ആറിൽ ഇത് എല്ലാ സെഡ് ഓഫ് ആർസും സീറോസ് ആയിപ്പോകും. അപ്പോൾ ബാക്കി എന്താണ്ടാവുക? സമേഷൻ എക്സ് ഐ ആൽഫ ഐ പ്ലസ് സമേഷൻ വൈ ജെ ബീറ്റ ജെ ഈക്വൽ ടു സീറോ എന്ന് വരും. അതായത് സമേഷൻ എക്സ് ഐ ആൽഫ ഐ ഫ്രം വൺ സമേഷൻ എക്സ് ഐ ആൽഫ ഐ പ്ലസ് സമേഷൻ വൈ ജെ ബീറ്റ ജെ ഈക്വൾ ടു സീറോ എന്ന് വരും. പക്ഷേ എന്താ പറയാം, ആൽഫ ഐസും ബീറ്റ ജെസും അവിടെ എലിമെൻസാണ്, അതെന്തിൻ്റെ ബേസിസാണ്? ഈ ആൽഫ ഐസും ബീറ്റ ജെസ് പറഞ്ഞാൽ ഡബ്ല്യു വണ്ണിൻ്റെ ബേസിസാണ്. അപ്പോൾ അതിലുള്ള എലിമെൻസ് ലീനിയർ കോമ്പിനേഷൻ ഈക്വൽ ടു സീറോ അസ്യൂം ചെയ്ത് നമുക്ക് നേരിട്ട് എന്ത് പറയാം, അതിൻ്റെ കോൺസ്റ്റൻസ് എന്തായിരിക്കും? കോൺസ്റ്റൻസും സീറോ ആവും അല്ലേ. ഇവിടെ അതിൻ്റെ എല്ലാ കോഎഫിഷ്യൻസും സീറോ ആവും. അപ്പം എന്ത് പറ്റി? ഓൾ ഈസ് എക്സൈസ് ആൻഡ് വൈ ജെസ് ആർ സീറോസ്. അപ്പം നമുക്ക് എന്ത് കിട്ടി? നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എവിടുന്നായിരുന്നു? വി ടുക്ക് ലീനിയർ കോമ്പിനേഷൻ ഈക്വൾ ടു സീറോ അസ്യൂം ചെയ്ത് നമുക്ക് എന്ത് കാണിക്കാൻ പറ്റി? സെഡ് ഓഫ് ആർസും സീറോ എന്ന് കാണിക്കാൻ പറ്റി, എക്സൈസും വൈ ജെസും സീറോ എന്ന് കാണിക്കാൻ പറ്റി. അതിൻ്റെ മീനിങ് എന്താ? ഈ സെറ്റ് നമ്മളെടുത്ത ഈ സെറ്റ് അതായത് ഈ സെറ്റ് ഇതൊരു ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സെറ്റാണ് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ സെറ്റ് ഫുൾ ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടുനെ സ്പാൻ ചെയ്യുന്നു നമുക്ക് കിട്ടി അല്ലേ. ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടുനെ സ്പാൻ ചെയ്യുന്നു കിട്ടി, കാരണം നമ്മൾ അങ്ങനെ എടുത്തിരുന്നു ഇവിടെ അല്ലേ. കാരണം ഡബ്ല്യു വണ്ണിൻ്റെ ബേസിസ് ആണിത്, ഡബ്ല്യു ടുവിൻ്റെ ബേസിസ് ആണിത്. രണ്ടിൻ്റെ യൂണിയൻ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സെറ്റാണ് ഈ സെറ്റ്. ഈ സെറ്റ് ഇതിൻ്റെ അപ്പം ഇതിൻ്റെ സ്പാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ കിട്ടുക? ഇതിൻ്റെ സ്പാൻ ചെയ്താൽ കിട്ടുന്ന ഈ സെറ്റിൻ്റെ സ്പാൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമുക്ക് എന്താ കിട്ടുക? സോറി, ഈ സ്പേസ് ഈ വെക്ടേഴ്സ് ജനറേറ്റ് ചെയ്യുന്ന സ്പേസാണ് സ്പാൻ ഓഫ് ഡബ്ല്യു വൺ യു ആൻഡ് ഡബ്ല്യു ടു. അതെന്താണ് സംഭവം? അത് വേറെ ഒന്നല്ല, ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു തന്നെയാണ്. അതായത് ഈ സെറ്റ് ഓഫ് വെക്ടേഴ്സ് ഇറ്റ് വിൽ സ്പാൻ ദ സ്പേസ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു, അങ്ങനെ പറയാം. രണ്ടാമത് നമ്മൾ കാണിച്ചതെന്ന് വെച്ചാൽ ഈ സെറ്റ് ഓഫ് വെക്ടേഴ്സ് ലീനിയർലി ഇൻഡിപെൻഡൻ്റും ആണ്. അതിൻ്റെ മീനിങ് എന്താ വെച്ചാൽ അത് ഒരു ബേസിസ് ആണ്, ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടുവിനെ സ്പാൻ ചെയ്യുന്നുണ്ട്, ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടുവിലെ ഒരു ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സെറ്റാണ്. അപ്പോൾ അത് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടുവിൻ്റെ ഒരു ബേസിസ് ആണ്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താ? ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടുവിൻ്റെ ബേസിസ് ആണെന്ന് മീനിങ് എന്താ? നമുക്ക് ഡയറക്റ്റ് എന്ത് ചെയ്താൽ, ഇപ്പോൾ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടു. ഇപ്പോൾ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ എന്നുള്ളത് നമുക്കറിയാം കെ പ്ലസ് എം ആണ്, കാരണം നമ്മൾ എടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മളിവിടെ കെ എലിമെൻസ് ഇവിടെ എം എലിമെൻസ്, അപ്പോൾ കെ പ്ലസ് എം. ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടു പറഞ്ഞാൽ കെ എലിമെൻസ് എൻ എലിമെൻസ്, അപ്പോൾ കെ പ്ലസ് എൻ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടും ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടു പറഞ്ഞാൽ കെ പ്ലസ് എം പ്ലസ് കെ പ്ലസ് എൻ ആണ്. അതിന് ജസ്റ്റ് ഒന്ന് റീറൈറ്റ് ചെയ്യുകയാണെങ്കിൽ കെ പ്ലസ് എം പ്ലസ് കെ പ്ലസ് എൻ എഴുതാം. വേർ ദിസ് എം പ്ലസ് കെ പ്ലസ് എൻ നമുക്ക് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു എഴുതാം. കാരണം നമ്മളിപ്പോൾ കാണിച്ചു ഇത് നമ്മൾ ബേസിസ് ആണെന്ന് കാണിച്ചു, ഇതിൽ കെ പ്ലസ് എം പ്ലസ് എൻ അത്രയും എലിമെൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ എഴുതാം. ആൻഡ് കെ എന്താണ്? ആൽഫ വൺ ആൽഫ ടു സെക്ടർ ആൽഫ കെ നമുക്ക് ഡബ്ല്യു വൺ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു ടുൻ്റെ ബേസിസ് ആയിരുന്നു അല്ലേ. അപ്പോൾ അവിടെ കെ എലിമെൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പറയാം, ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ റീപ്ലേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മീനിങ് ഈ ഒരു റിസൾട്ട് നമ്മൾ പ്രൂവ് ചെയ്തു. ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടു എന്ന് പറഞ്ഞാൽ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ ഇൻ്റർസെക്ഷൻ ഡബ്ല്യു ടു പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു ആണ്. അപ്പോൾ അതാണ് ഈ റിസൾട്ട്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു റിസൾട്ടാണ്, എല്ലാവരും ഒന്ന്
നല്ലോണം ഒന്നുകൂടി കേൾക്കുക ക്ലാസ്, എന്നിട്ട് മനസ്സിലാക്കാൻ നോക്കുക. സംശയം ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ് ചോദിക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഓക്കെ, താങ്ക് യു.